ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ആരും ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടി ഒരു കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 3/4 കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ് പറഞ്ഞാൽ നമ്മൾ പരിപ്പ് വടക്കൊക്കെ എടുക്കുന്ന പരിപ്പുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിന് ഈവനിങ്ങിനൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണിത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി അതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം, എന്നിട്ട് കുതിരാൻ വേണ്ടി വെക്കണം. ഇപ്പോൾ രാവിലെ ആയപ്പോൾ ഒക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടെടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ അതിലേക്ക് ഒട്ടും വെള്ളം ആഡ് ചെയ്യാൻ പാടില്ല. നമ്മൾ അതിലെ വെള്ളത്തിൽ തന്നെ നമ്മൾ വാരി ഇടുമ്പോൾ തന്നെ അതിലെ വെള്ളം ഉണ്ടാവില്ല, ആ വെള്ളം മാത്രം മതി, അല്ലെങ്കിൽ വെള്ളം കൂടി പോവുള്ളൂ. അപ്പോൾ ഒക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു 3 വലിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. പച്ചമുളക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഞാൻ ചോപ്പ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചമുളകും കറിവേപ്പിലൊക്കെ നന്നായിട്ട് ചോപ്പായി കിട്ടുമല്ലോ. അപ്പോൾ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ആ മിക്സിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് എൻ്റെ തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്യും വേണം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇപ്പോൾ ഞാൻ അതിലേക്ക് 2 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ പെഞ്ചീരകത്തിന്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കായത്തിന്റെ പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് കട്ട ഉണ്ടായിരുന്നു, അപ്പോൾ ഇട്ടിട്ടില്ല. ആവശ്യത്തിലുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ടതിന് ശേഷം ഞാൻ അതിലേക്ക് 1/2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിയുടെ ഒക്കെ പൊടി ഉണ്ടാവില്ല, പത്തിരിക്ക് നൂൽപുട്ടിനൊക്കെ ഉള്ള പൊടി എടുത്താൽ മതി. അപ്പോൾ അതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇനി അതിലേക്ക് വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഞാൻ 1.5 കപ്പാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവ് പോലെ ഒന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി, ഒന്ന് മിക്സ് ആയി കിട്ടിയാൽ മതി എല്ലാതും കൂടെ. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം, ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. പിന്നെ നമ്മൾ ഒരു ബോളാക്കിയിട്ട് നമുക്ക് എത്ര വലുപ്പത്തിൽ വേണമെന്ന് വെച്ചാൽ നമ്മുടെ ചട്ടിയുടെ വലുപ്പത്തിനനുസരിച്ച് നമ്മൾ ഉരുളാക്കി എടുക്കേണ്ടത്. അങ്ങനെ എടുത്തിട്ട് കുറച്ച് വെള്ളം കയ്യിൽ തൊട്ടിട്ട് വേണം അതൊന്ന് പരത്തി കൊടുക്കാൻ. ഇപ്പോൾ പരത്തി കൊടുത്തു കഴിഞ്ഞ ശേഷം ഞാൻ അതിൻ്റെ സൈഡിലോട്ട് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, മുകളിലും സൈഡിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊന്ന് വേവായി ഒരു ഭാഗം കുക്കായി വരുന്ന സമയത്ത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഈ അട നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആവും, പുറത്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നമുക്ക് മീഡിയം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വേവിക്കാൻ. ഫസ്റ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഒന്ന് ഇതാക്കി കൊടുക്കാൻ, പിന്നെ മീഡിയം ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ അടയൊക്കെ റെഡി ആയി വന്നിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. തിരിച്ചു മറിച്ചിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കണം. പെട്ടെന്ന് വേവുന്നില്ല, 5 മിനിറ്റ് വരേക്ക് ടൈം ഉണ്ട്. അപ്പോൾ നമുക്ക് ഈവനിങ്ങിലാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. നമുക്ക് ഉഴുന്നും പരിപ്പൊക്കെ രാത്രി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇതൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പിയാണ് ഇത്. താങ്ക് യു ഫോർ വാച്ചിങ്.